ചില സിനിമകൾ അങ്ങനെയാണ്. അത് കണ്ടു കഴിഞ്ഞും ആ കഥയും കഥാപാത്രങ്ങളും നമ്മെ വല്ലാതെ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കും. സിനിമ കണ്ടു കഴിഞ്ഞിട്ടും അത് ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും നമുക്ക് റിക്കവറാകാൻ കഴിഞ്ഞെന്ന് വരില്ല. കാണുന്ന പ്രേക്ഷകൻ്റെ മനസ്സിനെ അത്രമാത്രം മുറിവേൽപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന 5 ചിത്രങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ഈ സിനിമകൾ കാണണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ആഘാതത്തിന് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. ഇറാനിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി 2009 ഇറങ്ങിയ പേർഷ്യൻ അമേരിക്കൻ ചിത്രമാണ് ദ സ്റ്റോണിംഗ് ഓഫ് സൊറായ എം. ആ കാലഘട്ടത്തിൽ അവിടെ നടന്നിരുന്ന ശരിയ നിയമപ്രകാരമുള്ള വ്യഭിചാര കുറ്റത്തിൻ്റെ ശിക്ഷാരീതിയാണ് ഈ സിനിമ പറയുന്നത്. ഒരുപാട് അധികം സംസാരിക്കേണ്ടിയിരിക്കുന്ന ഒരു റെലവൻ്റ് ചിത്രമാണ് ദ സ്റ്റോണിംഗ് ഓഫ് സൊറായ എം. വ്യഭിചാരിണിയായ സ്ത്രീയെ കുറ്റം തെളിഞ്ഞാൽ കല്ലെറിഞ്ഞു കൊല്ലുന്ന പ്രാകൃത രീതിയാണ് ഈ സിനിമ പ്രതിനിധാനം ചെയ്യുന്നത്. ഭർത്താവിൻ്റെ ചതിയിലകപ്പെട്ട് ഈ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന സൊറായ എന്ന മുസ്ലിം സ്ത്രീയുടെ കഥയാണ് ഈ ചിത്രം. കല്ലെറിഞ്ഞു കൊല്ലുന്നതിൻ്റെ അതിഭീകരത പച്ചയായി കാണിച്ചിരിക്കുന്ന ഈ സംവിധായകനെ സിനിമ കണ്ടിറങ്ങിയ പലരും സാഡിസ്റ്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. കരഞ്ഞുകൊണ്ടല്ലാതെ കണ്ടു തീർക്കാൻ കഴിയാത്ത ഒരു ഭീകര ചിത്രമാണ് ദ സ്റ്റോണിംഗ് ഓഫ് സൊറായ എം. 2010 ഇറങ്ങിയ റയാൻ റെയ്നോൾഡ്സ് അഭിനയിച്ച ചിത്രമാണ് ബറീഡ്. തുടക്കം മുതൽ ഒടുക്കം വരെ വല്ലാത്തൊരു ശ്വാസം മുട്ടലോട് കൂടിയേ ഈ ചിത്രം കണ്ടുതീരാനാകൂ. അമേരിക്കൻ സിവിലിയൻ ട്രക്ക് ഡ്രൈവറായ നായകനെ ഒരു കൂട്ടം തീവ്രവാദികൾ ജീവനോടെ ഒരു ശവപ്പെട്ടിയിൽ കുഴിച്ചിരുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. ഒരു ലാമ്പും മൊബൈൽ ഫോണും മാത്രം അയാളുടെ കൈവശമുണ്ട്. ഓരോ നിമിഷത്തിലും ഓക്സിജൻ കുറഞ്ഞു വരുന്നു. അവിടെ നിന്നുമുള്ള അയാളുടെ അതിജീവനമാണ് ഈ ചിത്രം. മുൾമുനയിൽ നിന്നുകൊണ്ട് കാണേണ്ട ചിത്രം നമ്മളും ഒരു ശവപ്പെട്ടികളിൽ അകപ്പെട്ട് ഇരിക്കുന്ന ഭീകരത നൽകുന്നു. സിനിമ കണ്ടു കഴിയുന്നതോടെ മാനസികമായി പ്രേക്ഷകർ തകർന്നു പോകുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. 2003 ഇറങ്ങിയ അമേരിക്കൻ മിസ്റ്ററി ഡ്രാമയാണ് മിസ്റ്റിക് റിവർ. 3 സുഹൃത്തുക്കളായ കുട്ടികളിൽ ഒരാളെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിഡ്നാപ്പ് ചെയ്യപ്പെടുകയും സെക്സ്വൽ അബ്യൂസിന് ഇരയാവുകയും ചെയ്യുന്നു. ആഴ്ചകൾക്ക് ശേഷം അവിടുന്ന് രക്ഷപ്പെടുന്ന ഈ കുട്ടി പിന്നീട് മാനസികമായി വല്ലാതെ തകരുന്നു. അവിടുന്ന് തുടങ്ങുന്നു ഈ സിനിമയുടെ നിഗൂഢത. ഇത് സിനിമയുടെ അവസാനം വരെ തുടരുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നീട് ഈ സിനിമയിൽ വരാൻ പോകുന്ന ഒരു കൊലപാതകവും അതിൻ്റെ നിഗൂഢതകളും സിനിമയെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും ഒടുവിലായി കാണുന്ന പ്രേക്ഷകന് ഒരുപാട് മാനസികാഘാതം നൽകിയാണ് ഈ ചിത്രവും അവസാനിക്കുന്നത്. 1988 ഇറങ്ങിയ ഡച്ച് ചിത്രം സ്പൂർലൂസ് അഥവാ ദ വാനിഷിംഗ് ആണ് മറ്റൊരു ചിത്രം. ചെറുപ്പക്കാരായ ഒരു കാമുകനും കാമുകയും തങ്ങളുടെ യാത്രക്കിടയിൽ നേരിടുന്ന ഒരു അസാധാരണ സംഭവമാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. യാത്രക്കിടയിൽ തൻ്റെ കാമുകി കാണാതാവുകയും വർഷങ്ങളോളം അവളെ അന്വേഷിച്ച് ആ കാമുകൻ നടക്കുകയും ചെയ്യുന്നു. വളരെ പതിഞ്ഞ താളത്തിൽ സ്ലോ ആയിട്ട് പോകുന്ന ചിത്രത്തിലുടനീളം വില്ലൻ ആരാണെന്നും അയാളുടെ രീതികൾ എന്താണെന്നും കാണുന്ന പ്രേക്ഷകന് നന്നായി അറിയാം. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എടുക്കുമ്പോൾ കണ്ടിരുന്ന പ്രേക്ഷകനെ മാനസികമായി തച്ചു തകർത്ത് കളയുകയാണ് ഈ ചിത്രവും. ഇനി ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന, ഒരിക്കലും ഒന്ന് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു പടമായിരിക്കും ദ വാനിഷിംഗ്. 2007 റിലീസായ അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ഹൊറർ ഫിലിമാണ് ദ മിസ്റ്റ്. ഒരു ദിവസം പെട്ടെന്ന് അതിഭീകരമായ മഞ്ഞ് ഒരു നാടിനെ ഒട്ടാകെ മൂടുന്നു. ഈ മഞ്ഞിനുള്ളിൽ അപകടകാരികളായ ഒരു കൂട്ടം വിചിത്ര ജീവികൾ പതിയിരിക്കുന്നു. ഒരു സൂപ്പർ മാർക്കറ്റിൽ പെട്ടുപോയ ഒരു കൂട്ടം ആളുകളുടെ അതിജീവനമാണ് പിന്നീട് ഈ ചിത്രം. വെറുമൊരു സയൻസ് ഫിക്ഷൻ എന്നതിനപ്പുറം ഇൻഡയറക്റ്റായി ഒരുപാട് കാര്യങ്ങൾ സംവിധായകൻ സിനിമയിലൂടെ കൺവേ ചെയ്യുന്നുണ്ട്. സിംബോളിക്കായി സൊസൈറ്റിയിലെ പല പ്രശ്നങ്ങളും ആളുകളുടെ രീതികളെയും കാഴ്ചപ്പാടുകളെയും സംവിധായകൻ ഹിഡനായി ഈ ചിത്രത്തിലൂടെ പറയുന്നു. ഏറ്റവും ഒടുവിൽ ഒരു അപ്രതീക്ഷിത ക്ലൈമാക്സിലൂടെ പ്രേക്ഷകർക്ക് ഒട്ടും പ്രതീക്ഷിക്കാനാവാത്ത എൻഡിംഗ് നൽകിക്കൊണ്ട് ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.